ഹായ് ഓൾ, വെൽക്കം ബാക്ക്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് ക്ലാസ് 11 ചാപ്റ്റർ 13 ആണ്, ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സ്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ ആണ്. എന്താണെന്ന് വെച്ചാൽ, മാത്തമാറ്റിക്സിൽ കുറേ ബ്രാഞ്ചസ് ഉണ്ട്. ആൾജീബ്ര, കാൽക്കുലസ്, ഡിഫറൻഷ്യൽ ജോമെട്രി, അങ്ങനെ കുറേ ബ്രാഞ്ചസ് ഉണ്ട്. അതിൽ കാൽക്കുലസ് എന്ന് പറഞ്ഞൊരു ബ്രാഞ്ച്, മെയിൻ ആയിട്ടുള്ള ബ്രാഞ്ചാണ് കാൽക്കുലസ്. അതിൽ ആ ബ്രാഞ്ചിൻ്റെ ഒരു ഫൗണ്ടേഷനാണ് നമ്മുടെ ലിമിറ്റ്സ് എന്ന് പറഞ്ഞ ഈ ചാപ്റ്റർ. പിന്നെ ഈ ലിമിറ്റ്സിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ കണ്ടിന്യൂറ്റി, ഇൻ്റഗ്രൽസ് എന്ന് പറഞ്ഞ ചാപ്റ്റേഴ്സൊക്കെ ഉണ്ട്. ചാപ്റ്റർ നിങ്ങൾ നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി പഠിച്ചെടുക്കാം. ഇപ്പോൾ പ്രോബ്ലംസ് ഒന്നും ഒരു പ്രശ്നമില്ല, ഈസിയാണ്. സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം നമ്മളിപ്പോഴും ഒരു ഫംഗ്ഷൻ്റെയാണ് ലിമിറ്റ് കണ്ടുപിടിക്കുക. അപ്പം നിങ്ങൾക്ക് ഫംഗ്ഷൻ്റെ ചാപ്റ്ററൊക്കെ അറിയാമല്ലോ. ചാപ്റ്റർ 2 നിങ്ങൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഫംഗ്ഷൻ എന്താണ്, ഫംഗ്ഷൻ്റെ ഡൊമെയിൻ എന്താണ്, റേഞ്ച് എന്താണ്, പിന്നെ ഫംഗ്ഷനെ പ്ലോട്ട് ചെയ്യാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചതാണ്. ഇനി ഈ ചാപ്റ്ററിൽ കുറച്ച് ഫംഗ്ഷൻ്റെ ബിഹേവിയർ ആണ് പഠിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഡൊമെയിൻ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ, ഒരു ഫംഗ്ഷനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഫംഗ്ഷൻ എങ്ങോട്ടാണ് പോകുന്നത്, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഓക്കെ, അപ്പം ഞാനൊരു ഫംഗ്ഷൻ ഇതാണ്, എഫ് ഓഫ് എക്സ് ഇക്വൽ ടു എക്സ് സ്ക്വയർ. ഇതൊരു ഫംഗ്ഷനാണ്. ഈ ഫംഗ്ഷൻ്റെ ഡൊമെയിൻ, റേഞ്ച് അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ കണ്ടുപിടിക്കാൻ. ഞാൻ ഈ ഫംഗ്ഷനിൽ കുറച്ച് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എക്സിന് കുറച്ച് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ എക്സ് സീറോ ആകുമ്പോൾ എഫ് ഓഫ് എക്സ് എന്തായിരിക്കും? എക്സ് സീറോ ആകുമ്പോൾ എഫ് ഓഫ് എക്സ് എന്തായി മാറും? എഫ് ഓഫ് സീറോ ആയി മാറും. ദാറ്റ് ഇസ് ഈക്വൽ ടു സീറോ സ്ക്വയർ, ദാറ്റ് ഇസ് ഈക്വൽ ടു സീറോ, അല്ലേ? ഇപ്പോൾ എക്സ് ഈക്വൽ ടു വൺ ആകുമ്പോഴോ എഫ് ഓഫ് വൺ ആവും, അല്ലേ? എക്സിൻ്റെ ഭാഗത്ത് വൺ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ എന്ത് വരും ഇവിടെ? വൺ സ്ക്വയർ, ദാറ്റ് ഇസ് ഈക്വൾ ടു വൺ. എക്സ് ഈക്വൾ ടു ടു ആകുമ്പോഴോ എഫ് ഓഫ് ടു, ദാറ്റ് ഇസ് ഈക്വൾ ടു ടു സ്ക്വയർ, ദാറ്റ് ഇസ് ഈക്വൾ ടു ഫോർ. എക്സിന് നെഗറ്റീവ് വാല്യൂസ് ഇട്ടാലോ എക്സ് ഈക്വൾ ടു മൈനസ് വൺ. അപ്പോൾ എന്താവും? എഫ് ഓഫ് മൈനസ് വൺ, ദാറ്റ് ഇസ് ഈക്വൾ ടു മൈനസ് വൺ സ്ക്വയർ ഇസ് ഈക്വൾ എന്ന് നമുക്ക് കിട്ടും, അല്ലേ? അപ്പോൾ നമുക്ക് നെഗറ്റീവ് വാല്യൂസ് ഇട്ടാലും പോസിറ്റീവ് വാല്യൂസ് ഇട്ടാലും നമുക്ക് ഈ ഫംഗ്ഷൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ എല്ലാ ഫംഗ്ഷൻ്റെ കേസും ഇങ്ങനെയല്ല. ഇപ്പോൾ ഞാൻ വേറൊരു ഫംഗ്ഷൻ എടുക്കുകയാണ്, എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ മൈനസ് വൺ ബൈ എക്സ് മൈനസ് വൺ. ഫംഗ്ഷൻ്റെ കേസ് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എഫ് ഓഫ് സീറോ എന്താണ്? എക്സിന് സീറോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? സീറോ സ്ക്വയർ മൈനസ് വൺ ബൈ സീറോ മൈനസ് വൺ, ദാറ്റ് ഇസ് ഈക്വൽ ടു മൈനസ് വൺ ബൈ മൈനസ് വൺ, ദാറ്റ് ഇസ് ഈക്വൽ ടു വൺ എന്ന് കിട്ടും. ഇനി എഫ് ഓഫ് വൺ എന്താണ്? എഫ് ഓഫ് വൺ എന്ന് പറയുന്നത് വൺ സ്ക്വയർ മൈനസ് വൺ ബൈ വൺ മൈനസ് വൺ, ദാറ്റ് ഇസ് ഈക്വൽ ടു സീറോ ബൈ സീറോ എന്ന് വരികയാണ്. അതായത് ഒരു ഇൻഡിറ്റർമിനേറ്റ് ഫോം ആയിട്ടാണ് കിട്ടിയേക്കുന്നത്. സീറോ ബൈ സീറോ എന്താണ്? ഇറ്റ് ഇസ് നോട്ട് ഡിഫൈൻഡ്, അല്ലേ? അപ്പോൾ നമുക്ക് ഒരു ഇപ്പോൾ വാല്യൂ ഓഫ് ഫംഗ്ഷൻ എന്താ കിട്ടിയത്? ഇൻഡിറ്റർമിനേറ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. ഞാൻ വണ്ണിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വാല്യൂ ഇട്ട് കൊടുക്കുകയാണ്, എഫ് ഓഫ് വൺ പോയിൻറ്റ് വൺ. ഇപ്പോൾ എക്സിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ വൺ പോയിൻറ്റ് വൺ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. വൺ പോയിൻറ്റ് വൺ സ്ക്വയർ മൈനസ് വൺ ബൈ വൺ പോയിൻറ്റ് വൺ മൈനസ് വൺ. ഇപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ടു പോയിൻറ്റ് വൺ എന്ന് കിട്ടും. അതായത് ഇപ്പോൾ വണ്ണിനോട് ക്ലോസ് ആയിട്ടുള്ളൊരു നമ്പറായിരുന്നു വൺ പോയിൻറ്റ് വൺ, അല്ലേ? ഒരു കുഞ്ഞൊരു പോയിൻറ്റിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. അപ്പോൾ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ, ഈ ഫംഗ്ഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് വാല്യൂ കിട്ടി. ഇനി നമുക്ക് വണ്ണിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കിടക്കുന്ന ഒരു നമ്പർ ഇട്ട് കൊടുക്കാം, വിച്ച് ഇസ് വെരി ക്ലോസ് ടു വൺ. ഇപ്പോൾ സീറോ പോയിൻറ്റ് ഡബിൾ നയൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എക്സ് ഉള്ള ഭാഗത്തൊക്കെ സീറോ പോയിൻറ്റ് നയൻ നയൻ ഇടുക, മൈനസ് വൺ ബൈ സീറോ പോയിൻറ്റ് നയൻ നയൻ മൈനസ് വൺ. ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കിട്ടിയത് വൺ പോയിൻറ്റ് നയൻ നയൻ ആണ്, വിച്ച് ഇസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു ടു, അല്ലേ? അപ്പോൾ ഇതാണ് വൺ, അല്ലേ? അപ്പോൾ വണ്ണിൻ്റെ തൊട്ടടുത്തുള്ള വാല്യൂ ആയിരുന്നു എന്ത്? വൺ പോയിൻറ്റ് വൺ. റൈറ്റ് ഹാൻഡ് സൈഡിലുള്ള നമ്പർ ആയിരുന്നു വൺ പോയിൻറ്റ് വൺ. അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ നമുക്ക് ടു പോയിൻറ്റ് വൺ ആണ് വാല്യൂ ഓഫ് ഫംഗ്ഷൻ കിട്ടിയത്. ആൻഡ് വണ്ണിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തൊട്ടടുത്ത് കിടക്കുന്ന വാല്യൂ ആണ് സീറോ പോയിൻറ്റ് നയൻ നയൻ, അല്ലേ? അപ്പോൾ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തപ്പോൾ, ഫംഗ്ഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ എന്താണ്? വൺ പോയിൻറ്റ് ഡബിൾ നയൻ ആണ് കിട്ടിയത്. പക്ഷേ വൺ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ ഫംഗ്ഷൻ എന്തായി മാറി? ഇറ്റ് ഇസ് നോട്ട് ഡിഫൈൻഡ് ആയി മാറി, അല്ലേ? പക്ഷേ നമുക്ക് ഇങ്ങനത്തെ ഫംഗ്ഷൻ്റെയും ബിഹേവിയർ പഠിക്കണം. അപ്പം അതിനെ സഹായിക്കുന്നതാണ് ലിമിറ്റ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ്. അതെങ്ങനെ ചെയ്താൽ? ലിമിറ്റ് എക്സ് ടെൻസ് ടു വൺ എഫ് ഓഫ് എക്സ്.
ഇപ്പോൾ എക്സ് വണ്ണിലേക്ക് ടെൻഡ് ചെയ്യുമ്പോൾ എഫ് ഓഫ് എക്സ് എങ്ങോട്ടാണ് പോണേ, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എക്സ് വണ്ണിലേക്ക് ടെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എക്സ് ഈക്വൽ ടു വൺ അല്ല, പക്ഷേ വണ്ണിൻ്റെ ക്ലോസ് നെയ്ബർ ആയിട്ടുള്ള നമ്പേഴ്സ് ഉണ്ടല്ലോ, അതായത് ഇവിടെ നമ്മൾ പറഞ്ഞു 1.1, അതേപോലെ 0.99, ഇതൊക്കെ ക്ലോസ് ആയിട്ടുള്ള നമ്പേഴ്സാണ് വണ്ണിൻ്റെ, അല്ലേ, ക്ലോസ് നെയ്ബേഴ്സാണ്. അപ്പോൾ ആ വാല്യൂസ് നമ്മുടെ ഫംഗ്ഷനിൽ ഇട്ട് കൊടുക്കുക, അതെങ്ങോട്ടാണ് അതിൻ്റെ വാല്യൂ എന്താന്ന് നോക്കുക, അതെങ്ങോട്ടാണ് കൺവേർജ് ചെയ്യണമെന്ന് നോക്കുക. അപ്പം അങ്ങോട്ട് തന്നെയായിരിക്കും നമ്മുടെ എക്സ് ടെൻസ് ടു വൺ ആകുമ്പോൾ എഫ് ഓഫ് എക്സ് ലീഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഈ കേസിൽ നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ണിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കിടക്കണ വാല്യൂ ആയിരുന്നു 0.99, അല്ലേ. അപ്പോൾ അത് ഈ ഫംഗ്ഷനിൽ ഇട്ട് കൊടുത്തപ്പോൾ നമുക്ക് അത് അപ്രോക്സിമേറ്റ്ലി 2 എന്നാണ് കിട്ടിയത്, അല്ലേ. അപ്പോൾ ലിമിറ്റ് എക്സ് ടെൻസ് ടു വൺ മൈനസ്, വൺ മൈനസ്ന്ന് എന്താ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ണിൻ്റെ ലെഫ്റ്റ് സൈഡിലൊക്കെ എന്താ വണ്ണിനെക്കാട്ടും ചെറിയ നമ്പേഴ്സ് അല്ലേ ഉള്ളത്, അതുകൊണ്ട് ഇവിടെ എന്ത് വരും, എക്സ് ടെൻസ് ടു വൺ മൈനസ് എന്ന് വരും. എഫ് ഓഫ് എക്സ് എന്താണെന്ന് നമുക്ക് കിട്ടിയത്, 2 ആയിട്ടാണ് കിട്ടിയത്, അല്ലേ. അപ്രോക്സിമേറ്റ്ലി ഇറ്റ് ഇസ് ഈക്വൽ ടു 2. അപ്പോൾ എക്സ് ടെൻസ് ടു മൈനസ് 1 ആകുമ്പോൾ എഫ് ഓഫ് എക്സ് ടെൻസ് ടു, ഇനി വണ്ണിനെക്കാട്ടും വലിയ നമ്പേഴ്സാണ് വണ്ണിൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡിലുള്ളത്. അപ്പോൾ അതിനെ നമ്മളെങ്ങനെ ചെയ്തും, ലിമിറ്റ് എക്സ് ടെൻസ് ടു 1 + എഫ് ഓഫ് എക്സ് ദാറ്റ് ഇസ് ഈക്വൽ ടു എന്താണ്, ഇപ്പോൾ 1.1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ നമുക്ക് വാല്യൂ കിട്ടിയത് എന്താണ്, വാല്യൂ ഓഫ് ഫംഗ്ഷൻ ഇസ് 2.1, അല്ലേ. അതും കൺവേർജ് ചെയ്യണത് എങ്ങോട്ടാണ്, 2 തന്നെയാണ് കൺവേർജ് ചെയ്യണത്. ഈ ലിമിറ്റിൻ്റെ കോൺസെപ്റ്റ് വെച്ച് എന്ത് പറയാം, ലിമിറ്റ് എക്സ് ടെൻസ് ടു 1 f(x) വിൽ ബി ഈക്വൽ ടു എന്താന്ന് പറയാം, 2 പറയാൻ പറ്റും. അപ്പം മനസ്സിലായില്ലോ, ഒന്നും ചെയ്യണില്ല. ലിമിറ്റ് എക്സ് ടെൻസ് ടു 1 f(x) എന്ന് പറഞ്ഞാൽ എക്സ് ഈക്വൽ ടു 1 ഡയറക്റ്റ്ലി നമ്മൾ എക്സ് ഈക്വൽ ടു 1 ഈ ഫംഗ്ഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കണതല്ല, പക്ഷേ 1 തൊട്ടടുത്തുള്ള ക്ലോസ് നെയ്ബർ ആയിട്ടുള്ള നമ്പേഴ്സിൻ്റെ വാല്യൂ ഈ ഫംഗ്ഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരെങ്ങോട്ടാണ് കൺവേർജ് ചെയ്ത് പോകണമെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ നമുക്ക് 2 രണ്ട് പേരും കൺവേർജ് ചെയ്ത് പോകണത്, ലെഫ്റ്റ് സൈഡിലുള്ള ആൾക്കാരും റൈറ്റ് സൈഡിലുള്ള ആൾക്കാരും, അല്ലേ. നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം എന്താണ്, എക്സ് 1 ടെൻഡ് ചെയ്യുമ്പോൾ എഫ് ഓഫ് എക്സ് ടെൻസ് ടു 2. ഓക്കെ, ഇപ്പോൾ ഇതിനെ ജനറലി എങ്ങനെ എഴുതാൻ പോകണമെന്നാണ് പറയാൻ പോണത്. അപ്പോൾ ജനറലി എങ്ങനെ നമ്മൾ എഴുതാം ലിമിറ്റ്സിനെ, ലിമിറ്റ് എക്സ് ടെൻസ് ടു എ എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു 12. അപ്പോൾ എക്സ് എയിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ എഫ് ഓഫ് എക്സ് എങ്ങോട്ടാണ് അപ്രോച്ച് ചെയ്യണത്, ദ ലിമിറ്റ് എല്ലിലേക്കാണ് അപ്രോച്ച് ചെയ്യണത്. ഇവിടെ എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു 12 ആണല്ലോ. അപ്പോൾ എഫ് ഓഫ് എക്സ് അപ്രോച്ചസ് ടു 12. ഇപ്പോൾ ഈ കേസിൽ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ആസ് എക്സ് ടെൻസ് ടു 1 f(x) ടെൻസ് ടു ദ ലിമിറ്റ് അല്ലെങ്കിൽ അപ്രോച്ചസ് ദ ലിമിറ്റ് 2. എക്സ് 1 അപ്രോച്ച് ആവണം അല്ലേ. അപ്പോൾ 1 നമുക്ക് രണ്ട് രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റും. ഒന്ന്, അപ്പോൾ 1 നമുക്ക് റൈറ്റ് ഹാൻഡ് സൈഡിൽ കൂടി അപ്രോച്ച് ചെയ്യാൻ പറ്റും, അതേപോലെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കൂടിയും അപ്രോച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ ഇവിടെ രണ്ട് ലിമിറ്റ്സ് ആണ് വരുന്നത്, ദറ്റ് ഇസ് ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് ആൻഡ് റൈറ്റ് ഹാൻഡ് ലിമിറ്റ്. റൈറ്റ് ഹാൻഡ് ലിമിറ്റും ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റും സെയിം ആയി കഴിഞ്ഞാൽ, LHL എന്ന് പറയണത് RHLനോട് ഈക്വൽ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും, ലിമിറ്റ് എക്സിസ്റ്റ് എന്ന് പറയും. ഇപ്പോൾ LHLനെ നമ്മൾ ഇങ്ങനെയാണ് എഴുതുക, എക്സ് ടെൻസ് ടു എ മൈനസ് എന്ന് എഴുതും. RHLൻ്റെ കേസിലോ എക്സ് ടെൻസ് ടു എ പ്ലസ് എന്ന് എഴുതും. ഇപ്പോൾ ഇവിടെ രണ്ട് പേരും ഈക്വൽ ആവാണ്, രണ്ട് പേരും L ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും, എക്സ് ടെൻസ് ടു എ എഫ് ഓഫ് എക്സ് വിൽ ബി ഈക്വൽ ടു L എന്ന് പറയും. ഒരെണ്ണം ഇപ്പോൾ എമ്മും ഒരെണ്ണം L ആണെന്നുണ്ടെങ്കിൽ രണ്ടും ഈക്വൽ അല്ല. അപ്പോൾ രണ്ടും ഈക്വൽ അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും, ലിമിറ്റ് നോട്ട് എക്സിസ്റ്റ് എന്ന് പറയും. ക്വസ്റ്റ്യൻ നോക്കിയേ, ഫൈൻഡ് ലിമിറ്റ് എക്സ് ടെൻസ് ടു 1 f(x) വേർ f(x) ഇസ് ഈക്വൽ ടു, നോട്ട് ഈക്വൽ ടു 1 ആകുമ്പോൾ ഫംഗ്ഷൻ എന്താണ്, x + 2 ആണ്. എക്സ് ഈക്വൽ ടു 1 ആകുമ്പോൾ ഫംഗ്ഷൻ എന്താണ്, 0 ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ലിമിറ്റ് എക്സ് ടെൻസ് ടു 1 ആണ്. എക്സ് ടെൻസ് ടു 1 എന്ന് പറഞ്ഞാൽ എന്താണ്, എക്സ് ഈക്വൽ ടു 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണതല്ല ഈ ഫംഗ്ഷനിൽ, എക്സ് ഈക്വൽ ടു 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണതല്ല എക്സ് ടെൻസ് ടു 1. അതെന്താണ്, 1 ക്ലോസ് നെയ്ബേഴ്സ് ആയിട്ടുള്ള നമ്പേഴ്സ് ഈ ഫംഗ്ഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കണതാണ് അല്ലേ. ഇപ്പോൾ 1 ക്ലോസ് നെയ്ബേഴ്സ് ഏതൊക്കെയാ, ഇപ്പോൾ 1 ക്ലോസ് നെയ്ബേഴ്സ് എടുക്കുകയാണ്. ഇപ്പോൾ റൈറ്റ് ഹാൻഡ് സൈഡിൽ നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോസ് നെയ്ബേഴ്സ് ഏതാണ്, 1.001 അല്ലേ. പിന്നെ ഏതാ, 1.01, പിന്നെ 1.1, ഇതൊക്കെയാണ് 1 ക്ലോസ് നെയ്ബേഴ്സ്. ഇനി 0.999, 0.99, അതേപോലെ 0.9, അതൊക്കെ 1 ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കിടക്കുന്ന ക്ലോസ് നെയ്ബേഴ്സാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ വാല്യൂസൊക്കെ ഈ ഫംഗ്ഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏത് ഫംഗ്ഷനാണ് എടുക്കേണ്ടത്, ഇപ്പോൾ നോക്കിയേ എക്സ് ഈക്വൽ ടു 1 ആകുമ്പോൾ ഫംഗ്ഷൻ ഇവിടെ എന്താണ്, 0 ആണ്. നമുക്ക് വേണ്ടത് എക്സ് ടെൻസ് ടു 1 ആകുമ്പോൾ ഉള്ള വാല്യൂ ആണല്ലോ. അപ്പോൾ നിങ്ങളിവിടെ 0 എന്ന് എഴുതരുത്, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ലിമിറ്റ് എക്സ് ടെൻസ് ടു 1 ആണ്.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേറെ വാല്യൂസ് വൺ അല്ലാണ്ട് വേറെ വാല്യൂസ് അതിൻ്റെ ക്ലോസ് നെയ്ബേഴ്സ് ഒക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഈ വാല്യൂ എടുക്കുകയാണ് നമ്മൾ 1.001. ഇപ്പം ഇത് ഏതിലാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടത്? എക്സ് നോട്ട് ഈക്വൽ ടു വൺ ആകുമ്പോൾ ഫംഗ്ഷൻ എന്താണ്? എക്സ് പ്ലസ് ടു ആണ്. ഇവിടെ നോക്കുകയെന്ന് വെച്ചാൽ എക്സ് ഇസ് നോട്ട് ഈക്വൽ ടു വൺ അല്ലേ, എക്സ് വാല്യൂ ഇസ് നോട്ട് ഈക്വൽ ടു വൺ ആണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഫംഗ്ഷനാണ് എടുക്കേണ്ടത്. ഇപ്പോൾ 1.001 പ്ലസ് എന്ത് ചെയ്യുക, 2 ചെയ്യുക. അപ്പോൾ എന്ത് കിട്ടും നമുക്ക്? 3.001 എന്ന് കിട്ടും. അതാണ് ഇവിടുത്തെ വാല്യൂ. തന്നെ ഈ കേസിലും 1.01. ഇപ്പോൾ ഏത് ഫംഗ്ഷനാണ് എടുക്കേണ്ടത്? ഈ ഫംഗ്ഷനാണ് എടുക്കേണ്ടത്. എക്സ് പ്ലസ് ടു ആണ് എടുക്കേണ്ടത്. എക്സ് ഇസ് നോട്ട് ഈക്വൽ ടു വൺ ആയ കാരണം ഈ ഫംഗ്ഷനാണ് നമ്മൾ എടുക്കുക. അപ്പോൾ 1.01 പ്ലസ് 2 ദാറ്റ് ഇസ് 3.01. ഈ വാല്യൂ 0.999. ഈ വാല്യൂ എടുക്കുക 0.999. അപ്പോൾ അത് ഏതിലായിട്ട് കൊടുക്കേണ്ടത്? ഇത് വൺ അല്ലല്ലോ, ഈ വാല്യൂ വൺ അല്ലല്ലോ. അപ്പോൾ നമ്മൾ ഫംഗ്ഷൻ ഏതെടുക്കുക? എക്സ് പ്ലസ് ടു തന്നെയാണ് എടുക്കുക. അപ്പോൾ 0.999 പ്ലസ് 2 ഇത് എത്രയാണ്? 2.999. സെയിം വേ ഇയാളും ഇതെന്ത് കിട്ടും? അപ്പോൾ 2.99 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിമിറ്റ് എങ്ങോട്ടാണ് കൺവേർജ് ചെയ്യണത്? 2.99. അതേപോലെ 2.999 ഇതൊക്കെ എങ്ങോട്ടാണ് കൺവേർജ് ചെയ്യണത്? 3 കൺവേർജ് ചെയ്യണത് അല്ലേ. ഇനി ഇവിടെ നോക്കാൻ വെച്ചാലും റൈറ്റ് ഹാൻഡ് സൈഡിൽ നോക്കാൻ വെച്ചാലും 3.001, ഇപ്പോൾ 3.01 ഇതൊക്കെ എങ്ങോട്ടാണ് കൺവേർജ് ചെയ്യണത്? 3 അല്ലേ. ടെൻഡ് ചെയ്യണത് എങ്ങോട്ടാണ്? 3 ടെൻഡ് ചെയ്യണത്. അപ്പോൾ ലിമിറ്റ് എക്സ്റ്റെൻസ് ടു വൺ എന്ന് പറയണത്, ലിമിറ്റ് എക്സ്റ്റെൻസ് ടു വൺ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എങ്ങോട്ടാണ് കൺവേർജ് ചെയ്യുക? ഇറ്റ് വിൽ ഓൾസോ കൺവേർജ് ടു 3. നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിമിറ്റ് എക്സ്റ്റെൻസ് ടു വൺ മൈനസ്, അതായത് ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് എഫ് ഓഫ് എക്സ്, ദാറ്റ് ഇസ് ഈക്വൽ ടു എന്താ കിട്ടിയത്? 3 കിട്ടിയത്. അതേപോലെ തന്നെ ലിമിറ്റ് എക്സ്റ്റെൻസ് ടു വൺ പ്ലസ്, അതായത് റൈറ്റ് ഹാൻഡ് ലിമിറ്റ് എഫ് ഓഫ് എക്സ്, അതെന്താ കിട്ടിയത്? 3 കിട്ടിയത്. അപ്പോൾ രണ്ട് ലിമിറ്റും സെയിം ആണ്. LHLഉം is equal to RHL അല്ലേ. സോ ലിമിറ്റ് എക്സ്റ്റെൻസ് ടു വൺ എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു 3. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കുക. ഫൈൻഡ് ലിമിറ്റ് എക്സ്റ്റെൻസ് ടു 0 എഫ് ഓഫ് എക്സ് വെർ എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു എക്സ് മൈനസ് ടു വെൻ എക്സ് ഇസ് ലെസ് ദാൻ 0, 0 വെൻ എക്സ് ഇസ് ഈക്വൽ ടു 0, ആൻഡ് എക്സ് പ്ലസ് ടു വെൻ എക്സ് ഇസ് ഗ്രേറ്റർ ദാൻ 0. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? എക്സ് ടെൻസ് ടു 0 ആണ്. അതിൻ്റെ അർത്ഥം എക്സ് ഈക്വൾ ടു 0 എന്നുള്ളതല്ല. അതായത് എക്സ് ഈക്വൾ ടു 0 ആകുമ്പോൾ ഫംഗ്ഷൻ 0 ആണ്. അപ്പോൾ അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. ടെൻസ് ടു 0 എന്ന് പറഞ്ഞാൽ എന്താണ്? 0 ക്ലോസ് നെയ്ബേഴ്സ് ആയിട്ടുള്ള നമ്പേഴ്സ്, ആ നമ്പേഴ്സ് ഈ ഫംഗ്ഷനിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വാല്യൂ എങ്ങോട്ടാണ് ടെൻഡ് ചെയ്യണമെന്ന് നോക്കുക. അങ്ങോട്ടായിരിക്കും നമ്മുടെ ലിമിറ്റ് എക്സ്റ്റെൻസ് ടു 0 കൺവേർജ് ചെയ്ത് പോകുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഈ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുമോ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 0 തൊട്ടടുത്ത് എന്തായിരിക്കും? മൈനസ് 0.0001 അല്ലേ. അപ്പം ഇങ്ങോട്ട് പോകുമ്പോൾ നെഗറ്റീവ് ആണല്ലോ, നെഗറ്റീവ് 1 അല്ലേ ഇവിടെ കിടക്കുന്നത്. അതേപോലെ മൈനസ് 0.001, അതേപോലെ മൈനസ് 0.01. അപ്പം അങ്ങനത്തെ നമ്പേഴ്സ് ആയിരിക്കും ലെഫ്റ്റ് സൈഡിലുണ്ടാവുക, വിച്ച് ഇസ് ക്ലോസ് ടു 0. അതേപോലെ റൈറ്റ് സൈഡിലോ 0.0001, അതേപോലെ 0.001, അതേപോലെ 0.01. അപ്പോൾ അങ്ങനത്തെ നമ്പേഴ്സാണ് റൈറ്റ് സൈഡിലുണ്ടാവുക. അപ്പം അതിൻ്റെ ഒക്കെ ഈ നമ്പേഴ്സൊക്കെ നമ്മുടെ ഫംഗ്ഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. എങ്ങോട്ടാണ് ഇതിൻ്റെ വാല്യൂ കൺവേർജ് ചെയ്ത് പോകണമെന്ന് നോക്കാം, അതായത് ടെൻഡ് ചെയ്ത് പോകണമെന്ന് നോക്കാം. ഇപ്പോൾ നോക്കുക, ഇപ്പോൾ LHSൻ്റെ കേസ് നോക്കാം. ഇപ്പോൾ 0 കുറവായിട്ടുള്ള നമ്പേഴ്സാണ് ഇവിടെ കിടക്കുന്നത് അല്ലേ. ഇപ്പോൾ ഏതെടുക്കണ്ടേ, ഏത് ഫംഗ്ഷനാണ് എടുക്കുക നമ്മൾ? എക്സ് മൈനസ് 2 ആണ് എടുക്കുക അല്ലേ. എക്സ് ഇസ് ലെസ് ദാൻ 0 ആകുമ്പോൾ ഫംഗ്ഷൻ എന്താണ്? എക്സ് മൈനസ് 2 ആണ്. കേസിലൊക്കെ ഈ ഇവിടെ വരെ കേസിൽ നമ്മൾ ഫംഗ്ഷൻ ഏതാ ചൂസ് ചെയ്യുക? എക്സ് മൈനസ് 2 ആണ് ചൂസ് ചെയ്യുക. ഇവിടുത്തെ കേസ് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 വലിയ നമ്പേഴ്സാണ് ഇവിടെ ഉള്ളത് അല്ലേ. ഇപ്പോൾ എക്സ് ഗ്രേറ്റർ ദാൻ 0 ആകുമ്പോൾ ഫംഗ്ഷൻ എന്താണ്? എക്സ് പ്ലസ് 2 ആണ്. ഇപ്പോൾ ഇവിടെ എക്സ് എന്ന് പറയുന്നത് ഈ കേസ് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈനസ് 0.01 ആണ്. ദാറ്റ് മൈനസ് 2, ഇപ്പോൾ 2.00. ഇപ്പോൾ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മൈനസ് 2.01 എന്ന് കിട്ടും. ഇവിടെ എന്താണ്? മൈനസ് 2.01 ആണ്. അതേപോലെ ഈ രണ്ടെണ്ണം കാൽക്കുലേറ്റ് ചെയ്യുക, അപ്പോൾ എന്ത് കിട്ടും? മൈനസ് 2.001 എന്ന് കിട്ടും. ഇവിടെ നോക്കുക വെച്ചാൽ 2.0001 എന്ന് കിട്ടും. ഓക്കെ, ഇനി RHSൻ്റെ കേസ് നോക്കുക വെച്ചാലോ എക്സ് പ്ലസ് 2 ആണ് നമ്മുടെ ഫംഗ്ഷൻ. പീസൊക്കെ ഈ ഫംഗ്ഷനിൽ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ 0.0001 പ്ലസ്
2.0001. ഇത് ഇതേപോലെ ഇവിടെ 2.001 കിട്ടും, 2.01 കിട്ടും. നോക്കാന്ന് വെച്ചാൽ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ്, ലിമിറ്റ് എക്സ്റ്റെൻസ് ടു 0 - f(x) എങ്ങോട്ടാണ് കൺവേർജ് ചെയ്യണത്? കൺവേർജസ് ടു -2 അല്ലേ, -2.01, -2.001. ഇതൊക്കെ കൺവേർജ് ചെയ്യണത് ഏകദേശം -2 അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ലിമിറ്റ് എക്സ്റ്റെൻസ് ടു 0 - f(2) -2. ഇനി റൈറ്റ് ഹാൻഡ് ലിമിറ്റിൻ്റെ കേസ് നോക്കാന്ന് വെച്ചാലോ, ഇവിടെ കൺവേർജ് ചെയ്യണത് എങ്ങോട്ടാണ്, 2 കൺവേർജ് ചെയ്യണത് അല്ലേ. അപ്പോൾ ഏകദേശം ഈ വാല്യൂസ് എങ്ങോട്ടാണ് കൺവേർജ് ചെയ്യണത്, 2 ഇവിടെ കൺവേർജ് ചെയ്യണത്. അതായത് ലിമിറ്റ് എക്സ്റ്റെൻസ് ടു 0 + f(x) കൺവേർജസ് ടു 2. ഇവർ രണ്ട് പേരും ഈക്വൽ അല്ല. ഹിയർ LHL ഇസ് നോട്ട് ഈക്വൽ ടു RHL. സോ എന്താണ്, ലിമിറ്റ് ഡസ് നോട്ട് എക്സിസ്റ്റ് അറ്റ് x = 0. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. ലിമിറ്റിൻ്റെ കോൺസെപ്റ്റൊക്കെ നന്നായി മനസ്സിലാക്കി പഠിച്ചെടുക്കുക കേട്ടോ.